ചോദ്യം ഒന്ന്, ആരുടെ കപ്പലാണ് റെയിൻബോ വാരിയർ എന്നറിയപ്പെടുന്നത്? കൊടുത്തിരുന്ന ഓപ്ഷനുകൾ കെ ജി ബി, ഒപെക്, ഗ്രീൻ ബീൻസ്, സൊമാലിയൻ കടൽ കൊള്ളക്കാർ. ശരി ഉത്തരം ഓപ്ഷൻ സി, ഗ്രീൻ പീസ്. അന്താരാഷ്ട്ര പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ കപ്പലാണ് റെയിൻബോ വാരിയർ. 1978 ഏപ്രിൽ 29 റെയിൻബോ വാരിയർ എന്ന കപ്പൽ പ്രവർത്തനം ആരംഭിച്ചു. 1985 ജൂലൈ 10 ന്യൂസിലാൻഡിലെ ഓക്ലൻഡ് തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഈ കപ്പലിനെ ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസിയായ DGSE തകർക്കുകയായിരുന്നു. തുടർന്ന് 1989 ജൂലൈ 10 റെയിൻബോ വാരിയർ 2 ആണ് ഗ്രീൻ പീസ് ഉപയോഗിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി 1971 കാനഡയിലെ വാൻകൂവർ ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച ഗ്രീൻ പീസിന് 42 രാജ്യങ്ങളിൽ പ്രാദേശിക ഓഫീസുകളുണ്ട്. ചോദ്യം 2, ഇന്ത്യയിൽ വ്യവസായവൽക്കരണത്തിന് തുടക്കമിട്ടത് ഏതു മേഖലയിലാണ്? ഓപ്ഷനുകൾ ഇരുമ്പുരുക്ക് വ്യവസായം, തുണി വ്യവസായം, സിമന്റ് വ്യവസായം, പേപ്പർ വ്യവസായം. ശരി ഉത്തരം ഓപ്ഷൻ ബി, തുണി വ്യവസായം. ഇന്ത്യയിൽ വ്യവസായവൽക്കരണത്തിന് തുടക്കമിട്ടത് പരുത്തി തുണി വ്യവസായ മേഖലയിലാണ്. 1854 മുംബൈയിൽ തുടങ്ങിയ പരുത്തിമില്ലാണ് ഇന്ത്യയിൽ വൻതോതിലുള്ള പരുത്തി തുണി വ്യവസായത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മേഖലകളിൽ ഒന്നാണിത്. 1818 കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിൽ ഒരു തുണിമില്ല് ആരംഭിച്ചതോടെയാണ് ഇന്ത്യയിലെ പരുത്തി തുണി വ്യവസായത്തിന്റെ തുടക്കം. തൊഴിൽ ദാതാവ് എന്ന നിലയിലും കയറ്റുമതിയിലും മുൻപിലുള്ള ഇന്ത്യൻ വ്യവസായമാണിത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലായാണ് രാജ്യത്തെ ഭൂരിപക്ഷം പരുത്തിമില്ലുകളും. മുംബൈയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൽപ്പാദന കേന്ദ്രം. ഗുജറാത്തിലെ അഹമ്മദാബാദാണ് രണ്ടാം സ്ഥാനത്ത്. 1854 കൊൽക്കത്തയ്ക്ക് സമീപം ഹൂഗ്ലി നദിയുടെ തീരത്തുള്ള റിഷ്രയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചണമില്ല് ആരംഭിച്ചത്. ഹൂഗ്ലി നദിയുടെ ഇരുകരകളിലുമായി ഏതാണ്ട് 100 കിലോമീറ്റർ ദൂരത്തിലാണ് ചണ വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലാണ് കമ്പിളി വ്യവസായശാലകൾ കൂടുതലായുള്ളത്. കർണാടകം, പശ്ചിമബംഗാൾ, ജമ്മുകാശ്മീർ എന്നിവയാണ് പട്ടുനൂൽ വ്യവസായത്തിൽ മുൻപന്തിയിലുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിലാണ് പഞ്ചസാര വ്യവസായം പ്രധാനമായും നിലകൊള്ളുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പേപ്പർ മിൽ സ്ഥാപിക്കപ്പെട്ടത് 1832 പശ്ചിമബംഗാളിലെ സെറംപൂരിലാണ്. ഇന്ത്യയിലെ പ്രധാന ന്യൂസ് പ്രിന്റ് മില്ലായ നേപ്പാനഗർ മധ്യപ്രദേശിലാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാലയാണ് 1907 ജംഷഡ്പൂരിൽ സ്ഥാപിക്കപ്പെട്ട ടാറ്റ സ്റ്റീൽ പ്ലാന്റ്. ഇത് ഇപ്പോൾ ജാർഖണ്ഡിലാണ്. റഷ്യയുടെ സഹായത്തോടെ ആരംഭിച്ച ഭിലായ് ഉരുക്ക് നിർമ്മാണശാല, ബ്രിട്ടൻ, റഷ്യ എന്നിവയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ദുർഗാപൂർ, ജർമ്മൻ സഹായത്തോടെ നിർമ്മിച്ച റൂർഖേല, റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ച ബൊക്കാറോ ഉരുക്കുശാല എന്നിവയും പ്രധാനമാണ്. പരുത്തി തുണി വ്യവസായം, ചണം, കമ്പിളി, പട്ടുനൂൽ, പഞ്ചസാര, പേപ്പർ എന്നിവയും ഇരുമ്പുരുക്ക്, അലുമിനിയം, സിമന്റ് എന്നിവയുമാണ് ഇന്ത്യയിലെ പ്രധാന വ്യവസായ മേഖലകൾ. ചോദ്യം 3, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ വ്യോമസേന തലവനായിരുന്ന വ്യക്തി ആര്? കൊടുത്തിരുന്ന ഓപ്ഷനുകൾ തോമസ് എമേഴ്സ്, സുബ്രതോ മുഖർജി, ജനറൽ കരിയപ്പ, പ്രദീപ് വസന്ത് നായിക്. ശരി ഉത്തരം ഓപ്ഷൻ ബി, സുബ്രതോ മുഖർജി. ഇന്ത്യക്കാരനായ ആദ്യ എയർ മാർഷലാണ് സുബ്രതോ മുഖർജി. 1954 ഈ സ്ഥാനത്തെത്തിയ മുഖർജി ഏറ്റവും കൂടുതൽ കാലം ഈ പദവി അലങ്കരിച്ച വ്യക്തിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പിതാവ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യത്തെ എയർ മാർഷലായിരുന്നു സർ തോമസ് എമേഴ്സ്റ്റ്. ആദ്യകാലത്ത് ഇന്ത്യൻ വ്യോമസേനാധിപന്റെ റാങ്ക് എയർ മാർഷലായിരുന്നു. ഇപ്പോൾ ഈ പദവി എയർ ചീഫ് മാർഷൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ എയർ ചീഫ് മാർഷലാണ് പ്രദീപ് വസന്ത് നായിക്. 4 വെസ്റ്റ്ലാൻഡ് വാപ്പറ്റി വിമാനങ്ങളുമായി ആരംഭിച്ച ഇന്ത്യൻ വ്യോമസേന ഇന്ന് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ ലോകത്തിൽ 4 സ്ഥാനത്താണ്. ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ട ചരിത്ര വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന എയർഫോഴ്സ് മ്യൂസിയം ന്യൂഡൽഹിയിലെ പാലം എന്ന സ്ഥലത്താണ്. ചോദ്യം 4, പ്രാചീന കാലത്ത് കാത്തെ എന്ന് വിളിക്കപ്പെട്ടിരുന്ന രാജ്യമേത്? കൊടുത്തിരുന്ന ഓപ്ഷനുകൾ ചൈന, റഷ്യ, ഈജിപ്ത്, ഇറാഖ്. ശരി ഉത്തരം ഓപ്ഷൻ എ, ചൈന. പ്രാചീന കാലത്ത് കാത്തെ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ചൈന സ്ഥിതി ചെയ്യുന്നത് ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ്. ജനസംഖ്യയിൽ ലോകത്തിൽ 1 സ്ഥാനത്തുള്ള ചൈനയ്ക്ക് ഭൂവിസ്തൃതിയിൽ 3 സ്ഥാനമാണുള്ളത്. നെല്ല്, തേയില, പുകയില, പരുത്തി, സ്വർണം എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ലോകത്തിൽ 1 സ്ഥാനത്താണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഈ അയൽ രാജ്യം. കര അതിർത്തി ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യമാണ് ചൈന.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ചൈനയും റഷ്യയും. 14 അയൽക്കാർ വീതമാണ് ഇരുവർക്കുമുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്ന ഭാഷയാണ് ചൈനീസ് ഭാഷയായ മൻഡാരിൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള നിയമനിർമ്മാണ സഭ ചൈനയിലെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ്. ചൈനയിൽ ആരംഭിച്ചവയാണ് അക്യുപങ്ക്ചർ ചികിത്സാരീതി, കൺഫ്യൂഷൻ മതം, കുങ്ഫു തുടങ്ങിയവ.